അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സ്പെരിമെൻ്റാണ് തെർമൽ ലാബിൽ. അത് 4 സ്ട്രോക്ക് സിംഗിൾ സിലിണ്ടർ ഡീസൽ എൻജിൻ, അതിൻ്റെ പെർഫോമൻസ് ടെസ്റ്റാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കണ്ടുപിടിക്കുന്നത് അതിൻ്റെ ബ്രേക്ക് പവർ എത്രയാണ്, ഇൻഡിക്കേറ്റർ പവർ എത്രയാണ്, അതിൻ്റെ ഫ്രിക്ഷണൽ പവർ എത്ര, ഫ്രിക്ഷൻ ലോസ് ഉണ്ടാകുന്നുണ്ട്, അതിൻ്റെ ഫ്യൂവൽ കൺസംഷൻ എത്രയാണ്, അതുപോലെ ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി, വോളിയോമെട്രിക് എഫിഷ്യൻസി, ബ്രേക്ക് മീൻ ഇഫക്റ്റീവ് പ്രഷർ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് പഠിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇത് പഠിക്കുന്നത്. അപ്പം ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് എന്താ, ഒബ്സർവേഷനാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ വലിയ എഞ്ചിനുണ്ടല്ലോ, 2 വീലുള്ള വലിയ എഞ്ചിനുണ്ടല്ലോ, അതിനകത്താണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ പവർ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കമ്പനി തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. പവർ 6 HP അറ്റ് 650 RPM. നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യം യഥാർത്ഥത്തിൽ ആ കമ്പനി ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടാണ് ഈ തന്നിരിക്കുന്നത്. നമ്മളെ വീണ്ടും പഠിക്കാനായിട്ട് വീണ്ടും അതിൽ ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ റെഫറൻസ് വാല്യൂ. റെഫറൻസ് പറയുന്നത് ഇത്രയാണ്. ഓക്കെ, 6 HP. അപ്പോൾ കമ്പനിക്കാർ നമ്മളോട് പറഞ്ഞത് 6 HP ഉണ്ട്. ഇത് ഏത് RPM, 650 RPM. അതായിരിക്കും അതിൻ്റെ ഒപ്റ്റിമം RPM. ഏതൊരു എൻജിനായാലും അതിന് ഏറ്റവും നല്ല ടോർക്കും ഏറ്റവും കൂടുതൽ പവറും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു RPM കാണും. ഈ 650 750 ആയാൽ ഇത്രയും പവർ കിട്ടുകയില്ല. ഈ 650 എന്നുള്ളത് 550 ആയാലും ഇത്ര HP പറയില്ല. ഇതിൽ മാക്സിമം എഫിഷ്യൻ്റായിട്ട് ഒപ്റ്റിമം ലെവലാണ് ഈ 6 HP എന്ന് പറയുന്നത്. എപ്പോൾ കിട്ടും? 650 കിട്ടും. അത് എൻജിൻ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്ന പോലെ നിന്ന് പല തവണ പല രീതിയിൽ പല ഇറ്ററേഷൻ നടത്തിയാണ് അവർ ഇതിലേക്ക് എത്തുന്നത്. കുറേ ടൈം എടുത്ത് ചെയ്യുന്ന പണിയാണ് എൻജിൻ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും എന്തിന് നമ്മളെ സാധാരണ മാരുതിയുടെ എൻജിൻ മുതൽ അങ്ങ് വലിയ ബുഗോട്ടിയുടെ വരെ എൻജിൻ നമ്മൾ ഈ ചെയ്യുന്ന പോലെ തന്നെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. കാലാനുസൃതമായ കുറച്ച് മാറ്റം വന്നു. നമ്മൾ ഇതെല്ലാം നമ്മൾ എഴുതി കൂട്ടുന്നതിന് പകരം അവരിപ്പോൾ കമ്പ്യൂട്ടറൈസ് ചെയ്യുന്നു. അത്രയുള്ള വ്യത്യാസം. പക്ഷേ ഇത് സെയിമാണ്. അപ്പോൾ നിങ്ങളിനി ബുഗോട്ടിയുടെ എൻജിൻ ടെസ്റ്റിംഗ് ചെന്നാലും മംഗളത്തിൻ്റെ ലാബിലാണെങ്കിലും തിയറികളെല്ലാം സെയിമാണ്. നമ്മൾ ചെയ്യുന്ന പ്രക്രിയകളും സെയിമാണ്. ഓക്കെ, അപ്പം പവർ 6 HP അറ്റ് 650 RPM. നമുക്ക് HP-യിലാണ് നമ്മൾ പറഞ്ഞില്ല, BHP എൻജിൻ. HP-യാണ് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മെട്രിക് സിസ്റ്റം ഫോളോ ചെയ്യണം, SI സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യണം. അപ്പോൾ അതിന് കിലോ വാട്ടിലാണ് എല്ലാം വേണ്ടത്. അപ്പോൾ അതിനെങ്ങനെ കിലോ വാട്ടിലേക്ക് മാറ്റും? 6 HP-യെ 0.745 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിലോ വാട്ടിലുള്ള ആൻസർ കിട്ടും. അപ്പോൾ 650 RPM-ൽ ഈ എൻജിൻ 4.47 കിലോ വാട്ട് പവർ പ്രൊഡ്യൂസ് ചെയ്യും. ശേഷം അടുത്ത നോക്കി, ബോർ ഡയമീറ്റർ DB. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 114.3 mm അതിനെ മീറ്ററിലേക്ക് മാറ്റണം, മസ്റ്റ് ആയിട്ട് മാറ്റണം. സ്ട്രോക്ക് ലെങ്ത്, അതായത് ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്നും ബോട്ടം ഡെഡ് സെൻറ്റർ വരെയുള്ള ലെങ്ത്. L 139.7 mm മീറ്ററിലേക്ക് മാറ്റി. ബ്രേക്ക് ഡ്രം ഡയമീറ്റർ നമ്മൾ ലാബ് ചെയ്യുന്ന നേരത്തെ കാണിച്ചു തരാം. അതിലെ ഒരു വലിയ വീലുണ്ട്. ആ വീലിൽ ഒരു വള്ളി ചുറ്റി കിടക്കുന്നുണ്ടോ? ആ വലിയ വീലിൻ്റെ പേരാണ് ബ്രേക്ക് ഡ്രം. അത് നമ്മൾ ഈ ലാബിൽ കാണാം, കുഴപ്പമില്ല. അത് BDB 0.25. റോപ്പ് ഡയമീറ്റർ DR 0.015 15 mm ആണ്. അതിനെ മീറ്ററിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇത് 25 സെൻറ്റിമീറ്ററാണ്. ഇതിനെ മീറ്ററിലേക്ക് മാറ്റിയിരിക്കുന്നത്. പിന്നെ ഹാങ്ങർ വെയിറ്റ് 1 കിലോയാണ്. കലോറിഫിക് വാല്യൂ ഓഫ് ഫ്യൂവൽ ഏതാണ്? നമ്മുടെ ഡീസലാണ്. കലോറിഫിക് വാല്യൂ CV 43,000 kJ/kg. കലോറിഫിക് വാല്യൂ എന്ന് വെച്ചാൽ 1 കിലോഗ്രാം ഫ്യൂവൽ കംപ്ലീറ്റ് കമ്പസ്റ്റൻ ചെയ്യുമ്പോൾ, അതായത് പെർഫെക്റ്റായിട്ട് കത്തി തീരുവാണെങ്കിൽ എത്ര എനർജി കിട്ടും. അപ്പോൾ ഡീസലിൻ്റെ കേസിലാണെങ്കിൽ 1 കിലോഗ്രാം ഡീസൽ കത്തിയാൽ നമുക്ക് 43,000 kJ എനർജി കിട്ടും. പിന്നെ ഡയമീറ്റർ ഓഫ് ഓറിഫൈസ് 20 mm ആണ്. ഇതിലെ മീറ്ററിലേക്ക് മാറ്റണം. ഇൻറ്റു 10⁻³ ഇൻറ്റു 10⁻³ മീറ്റേഴ്സ്. പിന്നെ CD കോയിഫിഷ്യൻ്റ് ഓഫ് ഡിസ്ചാർജ് എന്നുള്ളത് 0.62. ഇത്രയാണ് ഇതിന് വേണ്ട ഒബ്സർവേഷൻ. ഇതാണ് ഇതിൻ്റെ എൻജിൻ ടെസ്റ്റിങ്ങിൻ്റെ ടാബുലാർ കോളം. 4 സ്ട്രോക്ക് സിംഗിൾ സിലിണ്ടർ ഡീസൽ എൻജിൻ്റെ ടാബുലാർ കോളം. നോക്കി, ഏറ്റവും ആദ്യം എൻജിൻ സ്പീഡ് N, യൂണിറ്റ് എന്താണ്? RPM, റവല്യൂഷൻ പെർ മിനിറ്റ്. പിന്നെ ലോഡ്, അതിലേക്ക് നമ്മൾ
അതിൻ്റെ ബ്രേക്ക് ഡ്രമ്മിലേക്ക് പല വെയിറ്റുകൾ അപ്ലൈ ചെയ്താണ് ലോഡ് എഞ്ചിനിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ലോഡിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് വെയിറ്റ് ഓൺ ഹാങ്ങർ, നമ്മൾ ഹാങ്ങറിലേക്ക് ഈ വലിയ വലിയ വെയിറ്റുകൾ പിടിച്ചിടും. അത് T1 ആണ് നൊട്ടേഷൻ, കിലോഗ്രാമിലാണ്. ചിലപ്പോൾ 6 ഇടും, പിന്നെ 16, 21 ഓരോ നമ്മളെ ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു കുറച്ച് വാല്യൂ ചുമ്മാ എഴുതിയിരിക്കുന്നേ ഉള്ളൂ. പിന്നെ അടുത്തത് ഇത്രയും വെയിറ്റ് ഇട്ട് കഴിയുമ്പോൾ മുകളിലൊരു ചെറിയ ക്ലോക്ക് പോലൊരു സംഭവം തൂങ്ങി കിടപ്പുണ്ട്. അതാണ് സ്പ്രിംഗ് ബാലൻസ് എന്ന് പറയും. അതിന് നൊട്ടേഷൻ ചെയ്യുന്ന എസ്, സ്പ്രിംഗ് ബാലൻസ് ആയതുകൊണ്ട് എസ്. അത് കിലോഗ്രാമിലാണ് യൂണിറ്റ് വരുന്നത്. എത്ര കിലോഗ്രാം വെയിറ്റ് ഇതിൽ അപ്ലൈ ആകുന്നുണ്ട്, സ്പ്രിംഗ് ബാലൻസിൽ എത്ര കിലോഗ്രാം ആകുന്നുണ്ട്. ഇതിൽ ചെറിയ ചെറിയ വെയിറ്റിലെ വരത്തുള്ളൂ. ഈ 100 ഗ്രാം, 500 ഗ്രാം, അതുപോലെ 1.5 കിലോ, 2.5 കിലോ, അങ്ങനെ കയറി വരത്തേ ഉള്ളൂ. അപ്പം ലോഡ് എന്താണ്, നമ്മൾ എൻജിനിൽ അപ്ലൈ ചെയ്യുന്ന വെയിറ്റ്, അത് വെയിറ്റ് ഓൺ ഹാങ്ങർ എന്ന് പറഞ്ഞാൽ T1 ആണ് കിലോഗ്രാമിൽ. അതാണ് ഏറ്റവും കൂടിയ വെയിറ്റ്. പിന്നെ ആ മുകളിൽ തൂങ്ങി കിടക്കുന്ന ക്ലോക്ക് പോലെ സംഭവമുണ്ട്, സ്പ്രിംഗ് ബാലൻസ്, അതിലെ റീഡിംഗ് ആണ് എസ്. അത് ചെറിയ ചെറിയ വാല്യൂ ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ടോട്ടൽ വെയിറ്റ് അല്ലെങ്കിൽ ടോട്ടൽ ലോഡ് W, T1 ഏതാ ഇവിടുത്തെ വാല്യൂ, ഈ വാല്യൂ മൈനസ് എസ് സ്പ്രിംഗ് ബാലൻസ് റീഡിംഗ് പ്ലസ് T0 എന്ന് പറഞ്ഞാൽ ഹാങ്ങർ വെയിറ്റാണ്. അതായത് നമ്മൾ തുടക്കത്തിൽ തന്നെ അതിലൊരു ചെറിയൊരു പ്ലേറ്റ് പോലെ സാധനം അത് തൂക്കിയിട്ടുണ്ട്, അതാണ് ഹാങ്ങർ. ആ ഹാങ്ങറിൻ്റെ വെയിറ്റ് അത് 1 കിലോയാണ്. അപ്പം 1 kg. അപ്പം ഇവിടുത്തെ കേസിൽ നോക്കി 6 മൈനസ് 0.1 പ്ലസ് 1, അപ്പോൾ എത്രയായിരിക്കും? 5.9 പ്ലസ് 1 6.9 ടോട്ടൽ വെയിറ്റ്. ഇവിടെ 15.5 16 മൈനസ് 0.5 15.5 പ്ലസ് 16.5 അങ്ങനെ കൂട്ടിയുടെ എഴുതണം. പിന്നെ ഇത് മാനോമീറ്റർ റീഡിങ്. നമുക്കറിയാമല്ലോ, നമ്മുടെ എൻജിൻ എയർ അകത്തേക്ക് സക്ക് ചെയ്യും. അപ്പോൾ എത്ര അളവ് എയർ എൻജിന് വലിച്ചെടുക്കുന്നുണ്ടോ നമുക്കറിയണം. അതിനുവേണ്ടി നമ്മളൊരു മാനോമീറ്റർ ഉപയോഗിച്ച്, അത് മാത്രമല്ല ഒറിഫൈസ് ആണ് ശരിക്കും, ഒറിഫൈസും മാനോമീറ്ററും ഉപയോഗിച്ച് എത്ര എമൗണ്ട് ഓഫ് എയർ, എത്ര കിലോഗ്രാം പെർ അവർ എയർ എൻജിൻ വലിച്ചെടുക്കുന്നു എന്ന് നമ്മൾ ഈ മാനോമീറ്റർ റീഡിങ് ഉപയോഗിച്ച് കണ്ടുപിടിക്കും. മാനോമീറ്റർ റീഡിങ് അറിയാമല്ലോ, സെൻറ്റിമീറ്റർ ഓഫ് വാട്ടർ. അപ്പോൾ സെൻറ്റിമീറ്ററിലാണ് H1 H2. ഇവിടുത്തെ കേസ് നമ്മുടെ FM-ൽ നിന്ന് വ്യത്യാസമായിട്ട് നമ്മുടെ കംപ്രസർ ചെയ്യുന്ന പോലെ തന്നെ മാനോമീറ്ററിനകത്ത് വെള്ളമാകട്ട് കിടക്കുന്നത്, മെർക്കുറി അല്ല. അപ്പോൾ അതിന് ചെറിയൊരു ഫോർമുലയിലുള്ള മാറ്റമുണ്ട്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ H1 H2 ചിലപ്പോൾ ഈ വാല്യൂ തെറ്റാണ്. എനിക്ക് ഇത് ഏകദേശം ഇത് കറക്റ്റാണ്, ഇത് അക്സെപ്റ്റ് ആകുന്നത്. ഞാനൊരു റെക്കോർഡിനകത്ത് നോക്കിയെടുത്താൽ ഇപ്പോൾ. പക്ഷേ ഇത് ശരിക്കും ഇതിൻ്റെ കാൽക്കുലേഷൻ ചെയ്യേണ്ട, ഇത് ചെയ്ത് പൊക്കൂ, ഇത് പുറകെ പറഞ്ഞുതരാം. അതുപോലെ ലാസ്റ്റ് ടൈം ഫോർ 10 cc ഫ്യൂൽ കൺസംഷൻ. അതായത് നമ്മളൊരു സ്റ്റോപ്പ് വാച്ച് എടുത്തിട്ട് അത് ആ ബ്യൂററ്റിനകത്ത്, ഒരു ബ്യൂററ്റുണ്ട്, ആ ബ്യൂററ്റിനകത്ത് നിന്ന് 10 സെൻറ്റിമീറ്റർ cc, അതായത് 5-ലിരിക്കുന്ന സാധനം 15-ലാകാൻ വേണ്ടി എത്ര സമയം. നമ്മളൊക്കെ അറിയാമല്ലോ, +2 അല്ലെങ്കിൽ 10ലെ ക്ലാസ്സിലൊക്കെ ഈ ബ്യൂററ്റ് എന്ന് പറയുന്ന സാധനം കെമിസ്ട്രി ലാബിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു സാധനം നമ്മുടെ എഞ്ചിനിലുണ്ട്, ബ്യൂററ്റ്. ആ ബ്യൂററ്റ് അതിൻ്റെ ഈ എഞ്ചിൻ ടെസ്റ്റിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ ബ്യൂററ്റിനകത്ത് നിന്ന് ഇപ്പോൾ ഉദാഹരണത്തിന് ബ്യൂററ്റിൻ്റെ ലെവൽ ഇപ്പം 5 ആയിരിക്കും, 5. അതുപോലെ താന്ന് 15-ലെത്തി. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം, ഇതാണ് 10 cc ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 10 cc 5 അല്ലെങ്കിൽ ഇതിപ്പം 10 ആണെങ്കിൽ 20 ആവും, ഇതിപ്പോൾ 15 ആണെങ്കിൽ 25 ആവും. അതിങ്ങനെ മാറിക്കൊണ്ടേ, അത് കാണുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ ബ്യൂറട്ടെന്ന് നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പം 10 cc കൺസ്യൂം ചെയ്യാൻ ആ എൻജിൻ എത്ര സമയം എടുക്കുന്നു, TF എന്ന് പറഞ്ഞാൽ ടൈമാണ് ഇൻ സെക്കൻഡ്സിൽ. മനസ്സിലായി? ഇതാണ് നമ്മുടെ ടാബ്ലർ കോഡ്. സിമ്പിൾ ടാബ്ലർ കോഡാണ്. നമ്മുടെ മാനുവലിനകത്ത് ഒരു ഇച്ചിരി കോംപ്ലിക്കേറ്റ്, 2 സെറ്റായിട്ടാണ് തന്നിരിക്കുന്നത്. നമുക്ക് പെർഫോമൻസ് ടെസ്റ്റ് സിമ്പിളായിട്ട് മതി. നമ്മൾ എൻജിനീയറിങ്ങിൻ്റെ മാനുവൽ റെഫർ ചെയ്യുന്നുണ്ട്. ഒരു 4-5 എക്സ്പെരിമെൻ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, എല്ലാം കൂടെ പല സെറ്റുകളായിട്ട്. നമ്മൾ ഇതുപോലെ ചെറിയ ടാബ്ലർ കോഡ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണിത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മാനുവലിനകത്ത് ഇത് കാണില്ല. ചേർത്ത് എന്തുകൊണ്ടിത് മാത്രമേ ചേർത്തുള്ളൂ, പ്രത്യേകം ചേർത്തില്ല. ഈ ഒരു സാധനം മതി. ഇത് വോളിയോമെട്രിക് എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ പ്രത്യേക എക്സ്പെരിമെൻ്റ് അവർക്ക്. നമ്മൾ ഇതിലൂടെ അങ്ങ് ചേർത്തന്നേ ഉള്ളൂ. ഇതിനകത്ത് നോക്കി എൻജിൻ സ്പീഡ് N, RPM, ലോഡ്, വെയിറ്റ് ഓൺ ഹാങ്ങർ T1 കിലോഗ്രാം, സ്പ്രിംഗ് ബാലൻസ് റീഡിങ് S കിലോഗ്രാം, അതിൻ്റെ യൂണിറ്റാണ് പറയുന്നത്. ടോട്ടൽ ലോഡ് W. അതെങ്ങനെയാണ് കണ്ടത്? T1 മൈനസ് S പ്ലസ് T0. പിന്നെ അടുത്തത് മാനോമീറ്റർ റീഡിങ്, സെൻറ്റിമീറ്റർ ഓഫ് വാട്ടറാണ് അതിൽ കിടക്കുന്നത്, സെൻറ്റിമീറ്ററിലാണ് H1 H2. പിന്നെ
ടൈം ഫോർ 10 cc ഫ്യൂവൽ ടൈം ഫോർ 10 cc ഫ്യൂവൽ കൺസംഷൻ TF സെക്കൻഡ്സിൽ. ഇത് നമുക്ക് ഈ എൻജിനിൽ അപ്ലൈ ചെയ്യാൻ ഒക്കുന്ന മാക്സിമം ലോഡ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഇത് കാൽക്കുലേഷൻ്റെ ഭാഗമല്ല, എന്നാലും അറിഞ്ഞിരിക്കാൻ വേണ്ടി. പക്ഷേ നിങ്ങളിത് റെക്കോർഡിനകത്ത് എഴുതണം. ഈ വാല്യൂ കിട്ടിയതിന് ശേഷമായിരിക്കും നമ്മൾ ലോഡ് അപ്ലൈ ചെയ്യുന്നത് എഞ്ചിനകത്ത്. അപ്പോൾ ഈ ഒരു W എന്ന വാല്യൂ നമ്മൾ കണ്ടുപിടിക്കണം. ടു ഫൈൻഡ് മാക്സിമം ലോഡ് ക്യാൻ അപ്ലൈ ടു ദ എൻജിൻ. ഈ 4.417 എന്താണ്? അത് നമ്മുടെ ടോട്ടൽ പവറാണ് അല്ലേ? നമ്മൾ ആദ്യമേ 6 HP കൺവേർട്ട് ചെയ്ത് കിലോ വാട്ടിലേക്ക് അല്ലേ? ഇത് പറയുന്നത് BP = 2πNT / 60,000 kW. ഇപ്പോൾ നമ്മുടെ യൂണിറ്റ് കിലോ വാട്ട് ആയതുകൊണ്ട് 60,000 വാട്ട്സ്. വെറും വാട്ട്സ് ആയിരുന്നു, ഈ 1000 മാറിയനായിരുന്നു. ജസ്റ്റ് 60 എന്ന് എഴുതിയ. ഇപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് 4.4 ഇതാണ് ബ്രേക്ക് പവർ. നമുക്ക് വേണ്ടത് ആദ്യം കണ്ടുപിടിക്കേണ്ടത് T ആണ്. T അറിയാൻ വയ്യാത്ത എന്താണ്? T. ബാക്കിയെല്ലാം നമുക്കറിയാം. 650 RPM ആണെന്ന് അറിയാം, പൈയുടെ വാല്യൂ അറിയാം, ബാക്കിയെല്ലാം അറിയാം. അപ്പം ഇല്ലാത്ത എന്താണ്? T. അപ്പോൾ അതിൽ നമ്മൾ T കണ്ടുപിടിക്കണം. ഇത് നോക്കി, T എന്ന് പറയുന്നത് എന്താ? ടോർക്കാണ്. എപ്പോഴും നമ്മൾ പറയാം പവർ = ടോർക്ക് × RPM. ഇതെപ്പോഴും ഓർത്തിരിക്കണം. ഇതുപോലെ മൊത്തത്തേക്ക് വേണ്ടത്. ബ്രേക്ക് പവർ എന്ന് പറഞ്ഞാൽ ടോർക്ക് × RPM. എന്നിട്ട് ഇവിടെ ഇതിനകത്ത് നമ്മുടെ ഗിയർ ബോക്സിൻ്റെ പണി ഇതാണ്. RPM കുറച്ച്, അതായത് ഈ പവർ എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും. പവർ മാറില്ല. ഇപ്പോൾ ഈ എഞ്ചിൻ്റെ കേസിൽ 6 HP എന്നുള്ളത് അല്ലെങ്കിൽ 4.47 kW എന്നുള്ളത് ഒരിക്കലും മാറില്ല. പിന്നെ ഇവിടെ മാറ്റാൻ നോക്കുന്ന ആൾക്കാർ ഇവർ 2 പേരാണ്. അപ്പോൾ നമ്മൾ ഗിയർ റേഷ്യോ വളരെ കുറഞ്ഞ ഗിയർ റേഷ്യോ, ഫസ്റ്റ് ഗിയറിൽ RPM വളരെ കുറവായിരിക്കും. അപ്പോൾ എന്ത് ടോർക്ക് കൊണ്ട് കൂടും അല്ലേ? ടോർക്ക് കൂടും. അതേസമയം ഫൈനൽ ഗിയറിൽ, ലാസ്റ്റ് ഗിയറിൽ RPM ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ എന്തോ ടോർക്ക് കുറയും. അപ്പം ഈ പവർ എന്നുള്ളത് കോൺസ്റ്റൻ്റ്, അത് മാറില്ല. പവർ = ടോർക്ക് × RPM. ഇതിലാണ് ഗിയർ ബോക്സിൻ്റെ വർക്കിംഗ്. കണ്ടോ? എന്നാലോചിച്ച് ഈ രണ്ട് വാക്ക് എഴുതി 2 എഴുതിയിട്ടുള്ളൂ. അതിനകത്തിലാണ് ഇത്രയും വലിയ ഗിയർ ബോക്സിൻ്റെ എല്ലാ പ്രിൻസിപ്പിളും വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ വരാം എഞ്ചിനീയറിങ്. ഓക്കെ, ഇനി ഇതിലേക്ക് വരാം. ടോർക്ക് കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ് W × 9.81 DBD. ഒബ്സർവേഷൻ അത് നോക്കുക അറിയാം. നമുക്കറിയാൻ പറ്റിയ സാധനം എല്ലാം ഒബ്സർവേഷൻ അത് നോക്കണം. DBD എന്താണ്? എവിടെയായിരുന്നു DBD? നോക്കിയേ, എവിടെയാണ് DBD? ബ്രേക്ക് ഡ്രം ഡയമീറ്റർ. അത് 25 cm. ബ്രേക്ക് ഡ്രം ഡയമീറ്റർ / 2. ഇത് എഴുതി വെച്ച് തെറ്റിപ്പോയാണ്. ബ്രേക്ക് ഡ്രം ഡയമീറ്റർ / 2 + DR റോപ്പ് ഡയമീറ്റർ. DR നോക്കി 0.015 DR. ഇവിടെ / 2 ഇല്ല, കാരണം ഇതുപോലൊരു വീലയിൽ ഒരു വെയിറ്റ് തൊട്ടിട്ടിരിക്കുന്നു. ഈ വള്ളി ഇങ്ങനെ കെട്ടി ഇവിടെ ഒരു സ്പ്രിങ് ബാലൻസ് ഇട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ട ഈ റേഡിയസാണ്. അപ്പോൾ ഇത് മൊത്തം DBD ഡയമീറ്റർ ഓഫ് ബ്രേക്ക് ഡ്രം. ഇത് മൊത്തം നമുക്ക് വേണ്ടതുണ്ട് ഈ ഒരു 6 വേണ്ടത്. അപ്പോൾ എന്താണ് ടോർക്ക് എന്ന് വെച്ചാൽ ഫോഴ്സ് × റേഡിയസ് എന്നാണ് പറയുന്നത്. ടോർക്കിൻ്റെ ഏറ്റവും സിമ്പിൾ ഫോർമാണ് ഫോഴ്സ് × റേഡിയസ്. അപ്പോൾ നമുക്ക് ഈ വേണ്ട 6 റേഡിയസ് ഇവിടെ സെൻറ്റർ മുതൽ ബ്രേക്ക് ഡ്രം ഡയമീറ്ററിൻ്റെ പാതി, അതാണ് റേഡിയസ്. പ്ലസ് ഒരു കയർ ഇവിടെ ഇട്ടിട്ടുള്ളൂ. ആ കയറിൻ്റെ മൊത്തം ഡയമീറ്ററൂടെ ഈ റേഡിയസിൻ്റെ ഭാഗമായിട്ട് വരും. ഇതായിരിക്കും ടോട്ടൽ. അപ്പോൾ ടോട്ടൽ ഇതാണ് ഈ എഴുതിയിരിക്കുന്നത്. DBD / 2, അതായത് ഇത് /2 ആയപ്പോൾ 6 പ്ലസ് ഡയമീറ്റർ ഓഫ് റോപ്പ്. ഈ റോപ്പ് ചുറ്റിയിരിക്കുന്ന റോപ്പിൻ്റെ ഡയമീറ്ററോട് ചേർത്തപ്പോൾ ഫുൾ ടോട്ടൽ റേഡിയസ് കിട്ടും. അപ്പോൾ ഇനി ഫോഴ്സ് എന്ത് ചെയ്യും? ഫോഴ്സ് ഈ വെയിറ്റ് എന്താണ്? ലോഡ് × 9.81. അപ്പം അത് ന്യൂട്ടണിൽ കിട്ടും. അത് ഫോഴ്സ് ആയില്ലേ? അപ്പോൾ ഇത് 10 കിലോ ആണ് × 9.81 എന്ന് പറഞ്ഞാൽ 98 ന്യൂട്ടൺ. അപ്പം ഫോഴ്സ് ആയല്ലോ. ഫോഴ്സ് × റേഡിയസ് ആയപ്പോൾ ടോർക്ക് ആയല്ലോ. അപ്പോൾ ഇതാണ് ഫോർമുല. W × 9.81 × DBD
2 പ്ലസ് DR. ഇതിൽ നിങ്ങൾക്ക് അടുത്ത DMEക്കകത്തും വരാൻ സാധ്യതയുണ്ട്. 5ാം സെമസ്റ്ററിൽ പഠിക്കാൻ പോകുന്ന DMEക്കകത്ത് കാണാതിരിക്കില്ല. കാരണം ഡിസൈൻ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമില്ല, ഡിസൈനൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ഗിയർ, അതുപോലെ മറ്റ് ട്രാൻസ്മിഷൻ്റെ ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ ഈ സംഭവങ്ങളെല്ലാം കയറി ഇറങ്ങി വരും. ഇപ്പോഴേ ഓർത്ത് വെച്ചോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നമ്മുടെ കാൽക്കുലേഷൻ പാർട്ടിലേക്ക് പോകാം. കാൽക്കുലേഷൻ പാർട്ടെന്ന് പറയാൻ ഫസ്റ്റ് ആദ്യമേ തന്നെ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് ഏരിയ ഓഫ് ഫോറിഫൈസ്. ഇത് നമുക്ക് ഫെമിലിയറാണ്, ഏരിയ ഓഫ് ഫോറിഫൈസ് എന്നുള്ളത്. π/4 d OA. എന്തുകൊണ്ട് DO? ഡയമീറ്റർ ഓഫ് ഫോറിഫൈസിൻ്റെ സ്ക്വയർ. ഡയമീറ്റർ ഓഫ് ഫോറിഫൈസ് എന്ന് പറയുമ്പോൾ എത്രയാണ്? 12. ഏറ്റവും നോക്കി ഏറ്റവും താഴെ സെക്കൻഡ് ലാസ്റ്റ് 20 mm. 12 20 mm ആണ്. മീറ്ററിലേക്ക് മാറ്റി കാൽക്കുലേഷൻ ചെയ്യാം. മീറ്ററിലാണ് തെറ്റിക്കല്. പിന്നെ മാനോമെട്രിക് ഹെഡ് H നമ്മൾ പറഞ്ഞായിരുന്നു. നമ്മുടെ മെർക്കുറിക്കകത്ത് FM ലാബിൽ പറയാൻ തെറ്റിപ്പോയി. FM ലാബിൽ മാനോമീറ്ററിൽ മെർക്കുറിയാണ്. പക്ഷേ ഇവിടെ നമുക്ക് വെള്ളമാണ്. കാരണം നമ്മൾ ഡീൽ ചെയ്യുന്ന എയറുമായിട്ട്. അപ്പോൾ എയറിനേക്കാൾ ഇച്ചിരി ഡെൻസിറ്റി കൂടിയ സാധനം മതി. വെറുതെ നമ്മൾ ഈ വെള്ളം ഇഷ്ടംപോലെ അവൈലബിളാണ്. വെള്ളം എയറിനേക്കാളും ഡെൻസിറ്റി കൂടിയതാണ്. അപ്പോൾ നമ്മൾ വെറുതെ 10-13,000 രൂപ മുടക്കി മെർക്കുറി വാങ്ങേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളത് സിമ്പിളായിട്ട് വെള്ളം അങ്ങോട്ട് ഉപയോഗിച്ചു. പക്ഷേ നമുക്ക് വേണ്ടത് നമ്മുടെ മീഡിയം എന്ന് പറയുന്ന എയർ ആയതുകൊണ്ട് തന്നെ അതിനെ എയർ ഹെഡിലേക്ക് മാറ്റണം. പ്രഷർ എയറിലായിരിക്കണം. അപ്പം HA എന്നാണ് ഹെഡ്, എയർ ഹെഡ്, മാനോമെട്രിക് ഹെഡ് അല്ലെങ്കിൽ എയർ ഹെഡ്. H1 ഡിഫറൻസ് H2. നമ്മൾ H1 - H2 സെൻറ്റിമീറ്ററിലാണ്. ഇൻറ്റു 10⁻² ചെയ്തപ്പം അതിനെ മീറ്ററിലേക്ക് മാറ്റി. ഇൻറ്റു ഡെൻസിറ്റി ഓഫ് വാട്ടർ ഡിവൈഡ് ബൈ ഡെൻസിറ്റി ഓഫ് എയർ. ഇത് രണ്ടും കാണാതെ പഠിച്ചു വെച്ചേക്കണം. ഇത് അറിഞ്ഞിരിക്കണം. ഇത് LKG ലെവലാണ്. ഇത് പിന്നെയും ടെമ്പറേച്ചറൊക്കെ മാറുന്നതനുസരിച്ച് ചിലപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും ഇത് അല്ലെങ്കിൽ ഇത് രണ്ടും ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. സിമ്പിളായിട്ട് പറയാം. 1.172 എന്നുള്ള വാല്യൂ പ്ലസ് 1000 കിലോഗ്രാം. 1000 kg/m³ എന്ന് പറഞ്ഞാലേ വെള്ളത്തിൻ്റെ ആണെന്ന് ഓർത്തേക്കണം. ഇനിയിപ്പം ജീവിതകാലം മൊത്തം നമുക്കിത് വേണ്ടതാണ്. നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയ സ്ഥിതിക്ക് ആരെങ്കിലും ഫ്ലൂയിഡ് സൈഡിലൊക്കെ വർക്ക് ചെയ്യുന്ന 1000 kg/cm അല്ലെങ്കിൽ m³ എന്ന് പറയുമ്പോൾ അത് വെള്ളത്തിൻ്റെ ഡെൻസിറ്റിയാണെന്ന് നമ്മൾ അപ്പോഴേ മനസ്സിൽ കണ്ടോണം. ഇതൊന്നും ആരും പറയും, ഡെൻസിറ്റി ഓഫ് വാട്ടർ എന്ന് മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ നമ്മൾ 1000 ആണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം ഈ ഫോർമുലയുടെ ഉദ്ദേശം എന്താണ്? വാട്ടർ ഹെഡിൽ നിന്നും എയർ ഹെഡിലേക്ക് മാറ്റി. ഈ നമ്മുടെ ഫ്ലൂയിഡ് മെക്കാനിക്സിൽ നമ്മൾ 12.6 13.6 ഡിവൈഡ് ബൈ 1 മൈനസ് 1 എന്ന് ചെയ്യത്തില്ലേ? അതെന്തുവാ? അത് മെർക്കുറി ഹെഡിൽ നിന്നും വാട്ടറിലേക്ക് മാറ്റുന്നു. അവിടെ ഇരുന്നെല്ലാം വാട്ടറിലാണ്, ഇവിടെ നമുക്ക് എയറിലാണ്. അപ്പം എയർ ഹെഡ് കണ്ടുപിടിച്ചു. ഹെഡ് കിട്ടി, അതായത് നമ്മൾ പ്രഷർ കിട്ടി, അല്ലെങ്കിൽ ഹെഡ് കിട്ടി, ഏരിയ കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാസ് ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ വോളിയം ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കാം. നോക്കിയേ, മാസ് ഫ്ലോ റേറ്റ് ഓഫ് എയർ. മാസ് എന്ന് പറയുമ്പോൾ കിലോഗ്രാമിലായിരിക്കും. വോളിയം ഫ്ലോ റേറ്റ് എന്ന് പറഞ്ഞാൽ m³-ലായിരിക്കും. ഓക്കെ, ഇവിടെ മാസ് ഫ്ലോ റേറ്റ് ഓഫ് എയർ. CD കോഎഫിഷ്യൻ്റ് ഓഫ് ഡിസ്ചാർജ് ഒബ്സർവേഷനിൽ A0 എവിടെ നിന്ന് കിട്ടി? ഇതെവിടെ? 3600. എന്താണ് ഈ 3600 എന്ന സംഭവം? എവിടെ കണ്ടാലും അപ്പോഴേ ആലോചിച്ച് വേണം. ടൈം കൺവേർഷന് വേണ്ടിയാണ്. സെക്കൻഡ്സിലുള്ള വാല്യൂവിനെ സെക്കൻഡ്സിലുള്ള വാല്യൂവിനെ അവറിലേക്ക് മാറ്റാൻ വേണ്ടി 3600 സെക്കൻഡ്സാണ് 1 അവർ. അപ്പോൾ നോക്കിയപ്പോൾ നോക്കിയേ kg/h കണ്ടോ? നമുക്ക് മണിക്കൂറിൽ എന്തോ ആവശ്യമുണ്ട്, അതിനുവേണ്ടിയാണ് ഈ 3600. ഇപ്പോൾ ഇനിയിപ്പോൾ ജീവിതകാലം മൊത്തമൊക്കെ ഓർത്ത് വെച്ചോണേ. പിന്നെ ഡെൻസിറ്റി ഓഫ് എയർ. എന്തുകൊണ്ട് ഡെൻസിറ്റി ഓഫ് എയർ വന്നു? നമ്മൾ FM ലാബിൽ വോളിയം ഫ്ലോ റേറ്റാണ്. വോളിയത്തിനെ ഡെൻസിറ്റി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മാസ് കിട്ടും. മാസ് = വോളിയം ഇൻറ്റു ഡെൻസിറ്റി. മാസിൻ്റെ യൂണിറ്റ് എന്തുവാ? m³ ഇൻറ്റു ഡെൻസിറ്റിയുടെ എന്തുവാ? kg/m³. അപ്പോൾ ഈ m³ ക്യാൻസൽ ആയപ്പോൾ എന്തോ കിട്ടി? ബാക്കിയുള്ള എന്തുവാ? വെയിറ്റ്. അപ്പം മാസ്. അതുകൊണ്ടാണ് ഈ ഡെൻസിറ്റി ഇവിടെ എഴുതിക്കുന്നത് മാസ് ഫ്ലോ റേറ്റ് എന്നാണ്, വോളിയം ഫ്ലോ റേറ്റ് അല്ല. അപ്പോൾ മാസ് ഫ്ലോ റേറ്റ് ആയതുകൊണ്ടാണ് ഇവിടെ ഈ ഡെൻസിറ്റി ചേർത്തിരിക്കുന്നത്. പിന്നെ ബാക്കി അറിയാം, √2gh. ഇത് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ FM പഠിച്ച H എന്തോ? ഹെഡ്. എവിടെ നിന്ന് കിട്ടി? ഇതേ കിട്ടി, ഹെഡ്. അപ്പോൾ നമുക്ക് മാസ് ഫ്ലോ റേറ്റ് ഓഫ് എയർ. അപ്പം ആ ഒരു എൻജിൻ
എത്ര എയർ അകത്തേക്ക് വലിച്ചെടുക്കുന്നു എന്ന് നമുക്ക് ഇതിലൂടെ കണ്ടുപിടിക്കണം. ഓക്കെ, ഇത് മാനോമീറ്റർ ഈ എച്ച് മാറുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. മാനോമീറ്ററിൽ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ ഒരു തവണ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഇനി അടുത്തത് എങ്ങനെയാണ് ബ്രേക്ക് പവർ കണ്ടുപിടിക്കുക? എഞ്ചിൻ്റെ നമ്മൾ ഈ പറയുന്ന ബി എച്ച് പി എഞ്ചിൻ എങ്ങനെ കിട്ടുന്നു ആ ബി എച്ച് പി? ഇപ്പോൾ ഈ കമ്പനിക്കാർ തന്നെ നമ്മളോട് പറഞ്ഞു 6 HP ഉണ്ടെന്ന് പറഞ്ഞു. ആ 6 HP എവിടെ നിന്ന് കിട്ടി? നമ്മൾ ഇതിന് വെച്ച് കണ്ടുപിടിക്കും. ഈ ഒരു ഫോർമുല വെച്ച് കണ്ടുപിടിക്കും. ഇപ്പോൾ ഇവിടെ ബ്രേക്ക് പവർ BHP എന്ന് ഞാൻ പറഞ്ഞല്ലേ, ഇവിടെ നമുക്ക് BP ആണ്. യൂണിറ്റ് എന്തുവാ? കിലോ വാട്ട്. BP ബ്രേക്ക് പവർ = 2πN T/60,000 ആണ്. T ഒന്ന് വലുതാക്കി എഴുതിയിരിക്കുക. നമ്മൾ കുറച്ച് മുമ്പ് ഡീൽ ചെയ്തായിരുന്ന സംഭവം അല്ലേ, ഈ സംഭവം തന്നെ. W × DBD / 2 + DR എന്തൊക്കെയാണ്? ടോട്ടൽ വെയ്റ്റ്. അപ്പോൾ നമുക്ക് ലോഡ് കിലോഗ്രാമിലായി അല്ലേ. നമ്മുടെ എന്ത് പറയുന്നത്? ടോർക്ക് = F × R. ഫോഴ്സിൻ്റെ കിലോഗ്രാമിലുള്ള ഫോഴ്സായി × R അല്ലേ. ബ്രേക്ക് ഡ്രം ഡയമീറ്റർ + റോപ്പിൻ്റെ ഡയമീറ്റർ × G ചെയ്തപ്പോൾ എന്ത് കിട്ടി? ഇത് കിലോഗ്രാമിലുള്ള ഫോഴ്സ് ന്യൂട്ടണിലേക്ക് മാറി അല്ലേ. ഇപ്പോൾ 2πNT, ടിക്ക് പകരം ഈ ഒരു വലിയ ഫോർമുല എഴുതി. ഇത് മനസ്സിലാക്കി പഠിക്കുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഓർമ്മ വരും. അതിനോട് ഈ വിശദമായിട്ട് പറയുന്നത് /60,000. എന്തുകൊണ്ടാണ് 60,000? നമുക്ക് കിലോ വാട്ടിൽ യൂണിറ്റ് വേണം. അതേസമയം ജസ്റ്റ് 60 ആയിരുന്നെങ്കിൽ ഇത് വാട്ട്സിലേക്ക് മാറിയത്. അപ്പോൾ 60 × 1000 ശരിക്കും 60 × അപ്പോൾ 60,000 ആയിരിക്കുമല്ലോ. അപ്പോൾ യൂണിറ്റ് കിലോ വാട്ടിലാണ്. ബ്രേക്ക് പവർ = 2πN × W × DBD ബ്രേക്ക് ഡ്രം ഡയമീറ്റർ, ഇതൊക്കെ ഒബ്സർവേഷനിലുണ്ട്, /2 + DR × G / 60,000 കിലോ വാട്ട്. ഇതാണ് എൻ്റെ യൂണിറ്റ്. ഇനി അടുത്തത് നമ്മൾ മൈലേജ് കണ്ടുപിടിക്കാൻ പോവാം. ടോട്ടൽ ഫ്യൂവൽ കൺസംഷൻ, അതിൻ്റെ പേര് നമ്മൾ മൈലേജ് നമ്മൾ പറയുമെങ്കിൽ നമ്മൾ എഞ്ചിനീയറിംഗ് ടെസ്റ്റിങ്ങിൽ വരുമ്പോൾ നമ്മൾ പറയുന്നത് ടോട്ടൽ ഫ്യൂവൽ കൺസംഷൻ എന്നാണ്. MF എന്നാണ് അതിൻ്റെ നൊട്ടേഷൻ. ഫ്യൂവൽ കൺസ്യൂംഡ് എന്ന് പറഞ്ഞാൽ എത്ര ഫ്യൂവൽ ഉപയോഗിച്ചു. നമ്മൾ ടാബുലാർ കോളത്തിനകത്ത് 10 cc ഫ്യൂവൽ കൺസ്യൂം ചെയ്യാൻ വേണ്ടിയുള്ള ടൈം നോട്ട് ചെയ്യണമല്ലേ. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു ചെറിയൊരു സെറ്റിങ്സ് അതേ ചെയ്യാനൊക്കത്തുള്ളൂ. എഞ്ചിൻ എത്ര, അല്ലെങ്കിൽ കാലിയാത്ര വരെ നോക്കിയിരിക്കണം, നമുക്ക് അതിനുള്ള സമയമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ബ്യൂററ്റിനകത്തൂടെ ഒരു ചെറിയ വാൽവ് വെച്ച് അതിനെ ഒന്ന് ഫ്യൂവൽ കൺട്രോൾ ചെയ്ത് ചെയ്യുമ്പം എൻജിൻ ബ്യൂററ്റിനകത്തുനിന്ന് ഫ്യൂവൽ വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് 10 cc മൂവ് ചെയ്യുന്ന അറിയാൻ നോക്കും. അപ്പോൾ 10 cc ആണ്, സെൻറ്റിമീറ്റർ ക്യൂബാണ്. നമുക്ക് എല്ലാ ഈ കിലോഗ്രാം, കിലോ വാട്ട്, മീറ്റർ ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതിനെ മീറ്റേഴ്സിലേക്ക് മാറ്റണം. ഓക്കെ, അത് നമുക്ക് പറഞ്ഞുതരാം. അടുത്തത് റോ, ഇത് ഡെൻസിറ്റിയുടെ സിമ്പിളാണ്. റോ ഫ്യൂവൽ, ഡെൻസിറ്റി ഓഫ് ഫ്യൂവൽ എന്ന് പറയുമ്പോൾ എന്താണ്? 850 kg/m³. നമുക്ക് ഡീസലാണ്, ആ ഡീസലിൻ്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത് 850 ആണ്. 3600 വന്നു. 3600 എന്തിനായിരിക്കും വന്നേ? എവിടെയോ ഒരു ടൈം കൺവേർഷൻ നടക്കാനുണ്ട്. എന്തുകൊണ്ടാണ്? / TF, ടോട്ടൽ ഫ്യൂവൽ കൺസംഷനുണ്ട് ടൈം അല്ലേ. TF എന്ന് പറഞ്ഞാൽ ടൈം അല്ലേ, അത് സെക്കൻഡ്സിലല്ലേ, അത് അവറിലേക്ക് മാറ്റണ്ടേ. അതിനുവേണ്ടിയാണ് ഈ 3600 വന്നിരിക്കുന്നത്. TF എവിടെ ഉണ്ട്? TF നമ്മുടെ ടാബുലാർ കോളത്തിലാണ്. ഇവിടെ ഈ ടാബുലാർ കോളത്തിലാണ് ഈ 10 cc, അതാണ് നമുക്ക് അറിയാവുന്ന വാല്യൂ. 10 cc ഫ്യൂവൽ കൺസ്യൂം ചെയ്യാൻ എത്ര ടൈം? TF എന്ന് എഴുതിയിരിക്കുന്നപ്പോൾ സെക്കൻഡ്സിലാണ്. സെക്കൻഡ് വന്നതുകൊണ്ടാണ് ഇവിടെ 3600. അപ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? അത് അവറിലേക്ക് മാറും. ഇനി നോക്കി, 10 cc മീറ്റർ ക്യൂബിലേക്ക് മാറ്റാൻ വേണ്ടി × 10⁻⁻6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. CC സെൻറ്റിമീറ്റർ ക്യൂബിനെ മീറ്റർ ക്യൂബിലേക്ക് മാറ്റാൻ -6 10⁻⁻6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. × 850 ഡെൻസിറ്റി ഓഫ് ഫ്യൂവൽ 850 3600 TF എന്ന് പറയുന്നത് എന്താ പറയുക? ടാബുലാർ കോളത്തിലെ ടൈം ഫോർ 10 cc ഫ്യൂവൽ കൺസംഷൻ. മനസ്സിലായല്ലോ? ഇനി അടുത്തത് ബ്രേക്ക് സ്പെസിഫിക് ഫ്യൂവൽ കൺസംഷൻ BSFC, MF / BP. അപ്പം നമുക്ക് ഈ 5ാമത് കിട്ടിയത് / 4ാമത് കിട്ടിയത് ബ്രേക്ക് പവർ വേണ്ട. ഇതും
ഇതിനെ ബ്രേക്ക് പവർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക, നിങ്ങൾക്ക് ബ്രേക്ക് സ്പെസിഫിക് ഫ്യൂവൽ കൺസംപ്ഷൻ കിട്ടും. പിന്നെ എയർ ഫ്യൂവൽ റേഷ്യോ ഞാനിതിൻ്റെ യൂണിറ്റ് പറഞ്ഞായിരുന്നു. ടോട്ടൽ ഫ്യൂവൽ കൺസംപ്ഷൻ്റെ യൂണിറ്റ് kg/h. നമ്മുടെ ഇതുപോലെ ഇപ്പോൾ ഇത്ര km/L അല്ല, ഇവിടെ സ്റ്റാർട്ടിങ് kg/h ആണ് നോക്കുന്നത്. ഓക്കെ, ഇനി എയർ ഫ്യൂവൽ റേഷ്യോ A/F, എയർ ഫ്യൂവൽ റേഷ്യോ. അപ്പോൾ എന്താ, ഒന്ന് ഫ്യൂവൽ വേണം, പിന്നുള്ളത് എയറിൻ്റെ വേണം. നമ്മൾ കണ്ടുപിടിച്ചായിരുന്നല്ലോ എയർ, മാസ് ഓഫ് എയർ കണ്ടുപിടിച്ചായിരുന്നല്ലോ. മാസ് ഓഫ് എയർ എന്ത് ചെയ്തേണ്ടേ, മൂന്നാമത്തേത് മാസ് ഓഫ് എയർ കണ്ടുപിടിച്ചു. പിന്നുള്ളത് മാസ് ഓഫ് ഫ്യൂവൽ MF, ടോട്ടൽ ഫ്യൂവൽ കൺസംപ്ഷൻ MF കിട്ടിയല്ലോ. അപ്പം മാസ് ഓഫ് എയർ ഡിവൈഡ് ബൈ MF. അപ്പോൾ നമുക്ക് എയർ ഫ്യൂവൽ റേഷ്യോ കിട്ടും. ഇനി സ്വെപ്റ്റ് വോളിയം, എത്ര വോളിയം എയർ, അല്ലെങ്കിൽ എയർ ഇപ്പോൾ ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് എയർ മാത്രമേ അകത്തേക്ക് വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ എത്ര എയർ അകത്തേക്ക് വലിച്ചെടുക്കുന്നു, πdB²/4 ഏരിയയായി. dB എവിടെയാണ്, ഒബ്സർവേഷൻ നോക്കുക. ബോർ ഡയമീറ്റർ, സിലിണ്ടറിൻ്റെ ബോറിൻ്റെ ഡയമീറ്റർ, ഇൻറ്റു L ലെങ്ത്, സ്ട്രോക്ക് ലെങ്ത്, ഇൻറ്റു N RPM ആണല്ലോ. N എന്ന് പറഞ്ഞാൽ RPM. ഒറ്റ ഒരെണ്ണമല്ലോ, സെക്കൻഡ്സിൽ 50-60 വലിയ നടക്കുന്നത്. അപ്പോൾ നമുക്ക് RPM വേണം. ഇൻറ്റു 60 ഇൻറ്റു ഡെൻസിറ്റി ഓഫ് എയർ ഡിവൈഡ് ബൈ 2. ഡെൻസിറ്റി ഓഫ് എയർ എന്തുകൊണ്ടാണ്, എയറാണ് അകത്തേക്ക് സക്ക് ചെയ്തെടുക്കുന്നത് അല്ലേ. പെട്രോൾ എഞ്ചിൻ്റെ കേസിലാണ് എയർ ഫ്യൂവൽ മിക്സ്ചർ ആയിരുന്നു. പക്ഷേ ഇവിടുത്തെ കേസിൽ എന്താണ്, എയർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഡെൻസിറ്റി ഓഫ് എയർ മാത്രം. ഈ N/2 എന്ന് പറഞ്ഞാൽ 2 സൈക്കിളുണ്ടല്ലോ, അതായത് സക്ഷൻ കംപ്രഷൻ ഒരു സൈക്കിൾ, പിന്നെ പവർ എക്സോസ്റ്റ് രണ്ടാമത്തെ സൈക്കിൾ. അതുകൊണ്ടാണ് N/2 എന്നിരിക്കുന്നത്. 2 സൈക്കിളിനെ കാണുക, ഡിവൈഡ് ബൈ 2 ചെയ്യുമ്പോൾ ഒരു സൈക്കിളായിട്ട് മാറും. യൂണിറ്റ് എന്താണ്, kg/h. ഇനി ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി, ഇതാണ് BT, ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി. BP ബ്രേക്ക് പവർ കണ്ടുപിടിച്ചായിരുന്നു അല്ലേ, നാലാമത്തേത്, ഇൻറ്റു 3600. വീണ്ടും 3600 എന്തിനാണ് വന്നേ, കൺവേർഷൻ. ഡിവൈഡ് ബൈ CV എന്ന് പറഞ്ഞാൽ കാലോറിഫിക് വാല്യൂ ആണ്. CV എന്ന് പറഞ്ഞാൽ കാലോറിഫിക് വാല്യൂ ആണ്. എവിടെയുണ്ട്, ഒബ്സർവേഷനിലുണ്ട്. ഇൻറ്റു MF എത്രയാണ്, അഞ്ചാമത് നമ്മൾ കണ്ടുപിടിച്ചാണ്, MF. ഇൻറ്റു 100 ചെയ്യുമ്പോൾ പെർസെൻറ്റേജ് കിട്ടും. അപ്പം എഫിഷ്യൻസി എല്ലാം ഇൻറ്റു 100 വേണം, പെർസെൻറ്റേജിലായിരിക്കും അതിൻ്റെ യൂണിറ്റ് വരുന്നത്. അതിൽ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഇനി 10ാമത്തേത് വോളിമെട്രിക് എഫിഷ്യൻസി, ηV. അത് MA, മാസ് ഓഫ് എയർ എവിടെ നിന്ന് കിട്ടി, നമ്മൾ മാനോമീറ്റർ ഓരിഫൈസർ ഉപയോഗിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. 3ാമത്തെയാണെന്ന് തോന്നുന്നു. ഡിവൈഡ് ബൈ VS, സ്വെപ്റ്റ് വോളിയം, ഇൻറ്റു 100. ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ പറഞ്ഞതാണ്, ശരിക്കും 100 വരേണ്ടതാണ്, പക്ഷേ 80 വന്നുള്ളൂ. ഏതാണ് ഈ ഉദ്ദേശിക്കുന്നത്, ശരിക്കും 100 കിലോഗ്രാം എയർ വരേണ്ടതായിരുന്നു. ഞാൻ 100 ചുമ്മാ പറഞ്ഞാൽ ഒരു എമൗണ്ട് ഓഫ് എയർ വരേണ്ടതായിരുന്നു ഡിസൈൻ പ്രകാരം. പക്ഷേ ശരിക്കും വന്നാൽ എത്രയാണ്, ഇത്രയും MA. അത് നമ്മൾ കണ്ടുപിടിച്ചേക്കുന്നത് ഓറിഫൈസ് പ്ലസ് മാനോമീറ്റർ ഉപയോഗിച്ച് നമ്മൾ കണ്ടുപിടിച്ചു. അതിൻ്റെ റേഷ്യോ പെർസെൻറ്റിലേക്ക് മാറ്റുന്നു. അടുത്തത് ഇൻഡിക്കേറ്റർ പവർ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഈ കേസിൽ നിന്ന് വ്യത്യസ്തമായി റിയാലിറ്റിയിൽ ഡിസൈൻ എഞ്ചിനീയർ നമുക്ക് തരുന്ന വാല്യൂ ആണ്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, എൻ്റെ ഈ എൻജിൻ ഒരു 10 HP പവർ പ്രൊഡ്യൂസ് ചെയ്യും. നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത്, ഞാൻ ഡിസൈൻ ചെയ്ത് വിചാരിക്കുക. അപ്പോൾ ഞാൻ ഇത് 10 HP പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം പ്രൊഡക്ഷൻകാർ അതിൻ്റെ ഒരു സാമ്പിൾ ഉണ്ടാക്കി, അടുത്തത് അത് നമുക്ക് തന്നു. ഇപ്പോൾ നമ്മൾ ടെസ്റ്റിങ്ങുകാരാണ്, എൻജിൻ ടെസ്റ്റ് ചെയ്യാൻ പോവാം, QC-കാരൻ. അപ്പോൾ നമ്മൾ ആ എൻജിൻ ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കുമുള്ള പവർ ഔട്ട്പുട്ട് BP എന്നുള്ളത്, ബ്രേക്ക് പവർ ഷാഫ്റ്റിൽ കിട്ടുന്ന പവർ, ശരിക്കും കിട്ടുന്ന പവർ അത് കണ്ടുപിടിക്കുക. പക്ഷേ ഇവിടുത്തെ കേസിൽ നമ്മൾ BP കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ FP എന്ന് പറയുന്ന സംഭവം കണ്ടുപിടിക്കണം. FP അത് ഒരു ഗ്രാഫ് ഉപയോഗിച്ചാണ് കണ്ടുപിടിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ട് കണ്ടുപിടിക്കാമെന്ന് വെച്ചാൽ ഇൻഡിക്കേറ്റർ പവർ. ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ ഡിസൈൻ എഞ്ചിനീയർ അല്ലെങ്കിൽ ഡിസൈൻ പ്രകാരം എത്ര പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഡിസൈൻ എഞ്ചിനീയർ ഇത്ര പവർ ഇത് പ്രൊഡ്യൂസ് ചെയ്യും. ശരിക്കും കിട്ടുന്ന എത്രയാണ്, ഇത്രയും. എന്തുകൊണ്ടാണ് അത് അത്രയും കിട്ടാൻ, ഈ FP കാരണം. FP എന്ന് പറഞ്ഞാൽ ഫ്രിക്ഷൻ പവർ ലോസ്. ഇത്രയും കിട്ടേണ്ടതായിരുന്നു, പക്ഷേ ഇത്രേ കിട്ടിയുള്ളൂ. എന്തുകൊണ്ടാണ്, ഈ ഫ്രിക്ഷൻ പവർ ലോസ് മൂലം. ഇപ്പോൾ നമ്മൾ ഈ ബുഗോട്ടിയുടെ എഞ്ചിൻ്റെ കേസ് പറയുകയാണെങ്കിൽ, നമ്മളെ ഈ ബുഗോട്ടിയുടെ W16 എഞ്ചിനാണ്.
അത് 1000 HP പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 1000 HP പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ശരിക്കും BP എന്ന് പറഞ്ഞാൽ 1000 HP ആണ്. BP എന്ന് പറഞ്ഞാൽ 1000 HP. ശരിക്കും ആ ഒരു എൻജിൻ 3000 HP പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള എൻജിനാണ്. 3000 HP. പക്ഷെങ്കിൽ 2000 HP പവർ അത് ഹീറ്റായിട്ട് പോവുക ചെയ്യുന്നത്. വെറുതെ ഹീറ്റായിട്ട് പോകും. അത് അവരുടെ നാഷണൽ ജിയോഗ്രഫിക്കകത്താണ് ഒരു വീഡിയോ ഉണ്ട് അവരത് പറയുന്നുണ്ട്. 3000 HP പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള എൻജിനാണ്. പക്ഷേ 2000 HP വേസ്റ്റായിട്ട് പോവുക. ബാക്കി കിട്ടുന്ന എത്രയാണ്? ഇവിടെ ഹീറ്റ് ലോസും ഫ്രിക്ഷൻ ലോസും എല്ലാം കൂടെ കൂട്ടി പറഞ്ഞു കേട്ടോ. ഇവിടെ ഹീറ്റ് ലോസ് ഉണ്ട്, പ്ലസ് ഫ്രിക്ഷൻ മൂലം ഹീറ്റ് ഉണ്ടാകുന്നു, അങ്ങനെ കുറച്ച് വേസ്റ്റേജ് ഉണ്ടാകുന്നുണ്ട്. ഇത് ടോട്ടലായി പറഞ്ഞു 2000 HP വേസ്റ്റേജ് ആകുന്നു. സെയിം കണ്ടീഷൻ ഇവിടെ അവർ പറയുന്നത് IP ഇത്രയും കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും കിട്ടിയുള്ളൂ. എന്തുകൊണ്ടാണ് അത്രയും കിട്ടിയത്? ഇദ്ദേഹം കാരണം. ഇതാണ് ഫ്രിക്ഷണൽ പവർ ലോസ്. ഈ ഒരു കേസിൽ ഫ്രിക്ഷണൽ പവർ ലോസ് എന്ന് പറയാം. നമുക്ക് അറിയാവുന്നത് BP, പിന്നെ കണ്ടുപിടിക്കാൻ ഒക്കുന്ന FP ആണ്. FP എന്ന് പറയാം, ഫ്രിക്ഷണൽ പവർ ലോസ് കണ്ടുപിടിക്കാം. അതിനൊരു ഗ്രാഫ് ഉപയോഗിച്ചാണ് നമ്മൾ ആ ഫ്രിക്ഷണൽ പവർ ലോസ് കണ്ടുപിടിക്കുന്നത്. ഇതാണ് ആ ഗ്രാഫ്. ഓക്കെ, X ആക്സിസിൽ കിലോ വാട്ട് ബ്രേക്ക് പവർ. X ആക്സിൽ എന്താണ്? ബ്രേക്ക് പവറാണ് കിലോ വാട്ടിൽ. Y ആക്സിൽ എന്താണ്? TFC, ടോട്ടൽ ഫ്യൂവൽ കൺസംഷൻ. ടോട്ടൽ ഫ്യൂവൽ കൺസംഷൻ ഞാൻ പറഞ്ഞ മൈലേജ് എന്ന് പറഞ്ഞില്ലേ, അത് തന്നെ കിലോഗ്രാം പെർ അവർ യൂണിറ്റ്. ഞാൻ ഒരു സ്കെയിൽ ചെയ്തിരിക്കുന്നത് നോക്കി. ഇതൊരു സാമ്പിൾ ഗ്രാഫാണ്. സ്കെയിൽ ചെയ്യുന്നത് X ആക്സിൽ 10 ഡിവിഷൻ അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. 10 ഡിവിഷൻ പറഞ്ഞാൽ 1 സെൻറ്റിമീറ്റർ ആണല്ലോ. 1 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് 0.5 കിലോ വാട്ട്. 0.5 കിലോ. അതായിട്ട് നോക്കി, ഇവിടെ മുതൽ ഇവിടെ വരെ 1 സെൻറ്റിമീറ്ററിൽ 10 ഡിവിഷൻ. അപ്പോൾ എത്ര? 0.5 കിലോ വാട്ട്. ഇനി Y ആക്സിസിലോ? Y ആക്സിസിൽ എന്ന് പറയുന്നത് ഫുൾ ഡിവിഷൻ, ഒരു 10 ഡിവിഷൻ അല്ലെ 1 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് 0.1 കിലോഗ്രാം പെർ അവറിലുള്ള ടോട്ടൽ ഫ്യൂവൽ കൺസംഷൻ. ഇനി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്ന വാല്യൂ വെച്ചിട്ട് നിങ്ങൾ ഗ്രാഫ് പ്രിപ്പയർ ചെയ്യണം. ഈ ഗ്രാഫിനകത്ത് ഈ ഒരു സൈഡ് നോക്കി 4.5. എന്തുകൊണ്ടാണ് 4.5 എടുത്തേ? കാരണം നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞാണ് നമ്മുടെ എൻജിൻ 4.47 കിലോ വാട്ട് പവറേ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ 4.5 പോരെ അല്ലേ? അതൊരു കോമൺ സെൻസിൻ്റെ ബേസിൽ എഴുതേണ്ടതാണ്. അപ്പോൾ ഇവിടെ നോക്കി 0.1, 0.5, 1, 1.5, 2, 2.5, 3, 3.5 അതാണ് ഈ എഴുതിയിരിക്കുന്നത്. 0.5 ഓരോ സെൻറ്റിമീറ്റർ കൂടുമ്പോൾ 0.5 കൂടുന്നു. ഇവിടെ 0.1 കിലോഗ്രാം, അതായത് 100 ഗ്രാം പെർ അവർ, 200 ഗ്രാം പെർ അവർ, 300 ഗ്രാം അല്ലെങ്കിൽ 0.1, 0.2, 0.3 കിലോഗ്രാം പെർ അവറിൽ Y ആക്സിസിൽ. ഇനിയും ഈ ഗ്രാഫ് ഫിനിഷ് ചെയ്യുമ്പം രണ്ട് ഇവിടെ വരെ ഇങ്ങനെ കിട്ടും. ഒരു 3 ലൈൻ. ഇതിനെ സ്ട്രെയിറ്റ് ലൈനായിട്ട് കട്ട് ചെയ്യുക. അപ്പം ഇതും ക്രോസ് ചെയ്ത് ഇവിടെ ഒന്ന് മുട്ടും. അപ്പം ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഈ ഒരു പവറാണ്, അല്ലെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റാണ് ഫ്രിക്ഷണൽ പവർ ലോസ് എന്ന് പറയുന്നത്. FP, ഫ്രിക്ഷണൽ പവർ അല്ലെ ഫ്രിക്ഷണൽ പവർ ലോസ് എന്ന് പറയുന്നത്. ഫ്രിക്ഷണൽ പവർ ലോസ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ 1 ഡിവിഷൻ എന്ന് പറഞ്ഞാൽ 0.5 ആണ്. 0.5 പ്ലസ് 0.5 1. ഇവിടെ 1.5 ആയി. 1.5 എന്ന് പറയുമ്പോൾ 1.5 ഇത് പാതിയായതേ ഉള്ളൂ. ഇത് 1.25 ആണ്. 1.25 ആണ്. അതിൻ്റെയും പാതി. 1.25ൻ്റെ പാതി എത്രയാണ്? 1.125. അപ്പം ഇവിടുത്തെ ഫ്രിക്ഷണൽ പവർ എന്ന് പറയുന്നത് F = 1.125 കിലോ വാട്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രാഫിനകത്ത് നിന്നും പവർ കിട്ടി. ഇതാണ് ഈ കാണുന്നതാണ് ഫ്രിക്ഷണൽ പവർ. ഇവിടെ കിലോ വാട്ട്, ഇവിടെ ടോട്ടൽ ഫ്യൂൽ കൺസംഷൻ. ഇത് രണ്ടും വെച്ച് ഗ്രാഫ് വരയ്ക്കുക. 4 പോയിൻ്റ് കിട്ടും. ആ 4 പോയിൻറ്റിനോട് കണക്ട് ചെയ്തൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. സ്ട്രെയിറ്റ് ലൈൻ എവിടെ മുട്ടുന്നു ആ പോയിൻ്റ് മുതൽ ഒറിജിൻ വരെ ഉള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യുക. അതിനെ ഇൻറ്റു 0.5 ചെയ്യുവാണെങ്കിൽ ആൻസർ കിട്ടും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ കൂട്ടി നോക്കാം. 0.5, 1, 1.5 ഇവിടെയാണ്. അപ്പോൾ അതിൻ്റെ ഹാഫ് എത്രയാണ്? 1.25 ആണ്. അതിൻ്റെയും ഹാഫിലെത്തിയിരിക്കുന്നത്. അപ്പം 1.25ൻ്റെ അതിനേരം 1.125. അപ്പോൾ നമുക്ക് FP കിട്ടി. FP കിട്ടിക്കഴിഞ്ഞാൽ, ഫ്രിക്ഷണൽ പവർ കിട്ടിക്കഴിഞ്ഞാൽ
നമുക്ക് ഈ എഫ് പി ഗ്രാഫിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത കണ്ടുപിടിക്കേണ്ടത് ഇൻഡിക്കേറ്റർ ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി. അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ പറ്റും. 11 കഴിഞ്ഞാൽ പിന്നെ 12 ഇതാണ് എഴുതേണ്ടത്. ബ്രേക്ക് മീൻ ഇഫക്റ്റീവ് പ്രഷർ, BMEP, ബ്രേക്ക് മീൻ ഇഫക്റ്റീവ് പ്രഷർ. ബ്രേക്കിനെല്ലാം കഴിഞ്ഞ് പിന്നെ ഇൻഡിക്കേറ്ററിലോട്ട് പോയാൽ മതി. ബ്രേക്ക് മീൻ ഇഫക്റ്റീവ് പ്രഷർ എന്ന് പറയുന്നത് BMEP BP. അത് നമ്മുടെ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നു. 4ാമത്തെ ഫോർമുല ഉപയോഗിച്ച് × 60 / A × L × N1. BP എന്താണ്? 4ാമത്തെ ഫോർമുല വെച്ച് നമ്മൾ കണ്ടുപിടിച്ച 4 വാല്യൂസ് × 60 ശേഷം A എന്നുള്ളത് ഏരിയ ഓഫ് സിലിണ്ടറാണ്. അപ്പോൾ അതിന് നമുക്ക് ബോർ ഡയമീറ്റർ വേണം. DB ബോർ ഡയമീറ്റർ ഇവിടെ ഒബ്സർവേഷനകത്തുണ്ട്. അപ്പം ഈ കാണുന്ന ഫോർമുല ഉപയോഗിച്ചിട്ട് ബോർ ഡയമീറ്ററിൻ്റെ വാല്യൂ ഒബ്സർവേഷൻ എടുത്ത് ഏരിയ കണ്ടുപിടിക്കുക. ബോർ ഡയമീറ്റർ ഏരിയ. ശേഷം L ലെങ്ത് ഒബ്സർവേഷനിലുണ്ട്. പിന്നുള്ളത് N1 ആണ്. N1 എന്ന് പറഞ്ഞാൽ RPM / 2. RPM / 2 ആണ്. N1 എന്ന് പറയുന്നത് RPM / 2 ആണ്. ഏത് കേസിൽ? 4 സ്ട്രോക്ക് എഞ്ചിൻ്റെ കേസിൽ. N / എന്തുകൊണ്ട് 4 സ്ട്രോക്ക്? അതുകൊണ്ട് ഫസ്റ്റ് സ്ട്രോക്ക് താഴോട്ട് വരുന്നത് എന്തുവാ? സക്ഷൻ, കംപ്രഷൻ. ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആയി. പിന്നെ അടുത്തത് പവർ, എക്സോസ്റ്റ്. 2 സൈക്കിൾ കംപ്ലീറ്റ് ആയി. അതാണ് ഈ 2 സൈക്കിൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു RPM എന്ന് പറയുമ്പോൾ ഒരു RPMൽ അതായത് RPMൻ്റെ പാതി ആയിരിക്കുമല്ലോ. പാതിയിൽ എന്താ പറഞ്ഞാൽ ഒരു 2 സൈക്കിൾ ഇടുമ്പോൾ ഒരു റെവല്യൂഷനാണ്. 2 സൈക്കിൾ ഇടുമ്പോഴാണ് ഒരു റെവല്യൂഷൻ. 2 റെവല്യൂഷൻ വരും. അപ്പോൾ 4 അതിനെ / 2 ചെയ്യുമ്പോൾ ഒരു റെവല്യൂഷനായി. ആ ഒരു റെവല്യൂഷൻ എന്നാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ N1 എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പിസ്റ്റണിലെ ക്രാങ്ക് 2 തവണ കറങ്ങുന്നുണ്ട് അല്ലേ? 2 തവണ കറങ്ങുന്നുണ്ട്. പക്ഷേ ശരിക്കും വർക്ക് നടക്കുന്ന എത്രല്ല? ഒറ്റ സൈക്കിളിലെ വർക്ക് നടക്കുന്നുള്ളൂ അല്ലേ? അതായത് സക്ഷനും കംപ്രഷനും ഒരു ഫുൾ കറക്കം, പിന്നെ അടുത്ത കറക്കം എന്ന് പറയുന്നത് പവർ, പിന്നെ എക്സോസ്റ്റ്. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ കറക്കത്തിലാണ് നമുക്ക് പവർ കിട്ടുന്നത്. ആ സമയത്താണ് ബ്രേക്ക് മീൻ ഇഫക്റ്റീവ് പ്രഷർ, അതായത് ഒരു പ്രഷർ, ഈ ബ്ലാസ്റ്റ് ആകുന്ന ആ പ്രഷർ സിലിണ്ടറിൻ്റെ പിസ്റ്റണിൻ്റെ മണ്ടയ്ക്ക് അപ്ലൈ ആകത്തുള്ളൂ അല്ലേ? അതുകൊണ്ടാണ് N/2 എന്ന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ 2 സ്ട്രോക്ക് ആണല്ലോ ഫുൾ ടൈം ഇത് വർക്ക് ചെയ്യുന്നത്. ഒറ്റ സിംഗിൾ സൈക്കിളാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ N എന്ന് തന്നെ എഴുതും. പക്ഷേ നമുക്കിവിടെ 2 സൈക്കിളുണ്ട്. സക്ഷൻ, കംപ്രഷൻ, പിന്നെ പവർ, എക്സോസ്റ്റ്. ഈ പവറിലായിരിക്കും എഫക്റ്റീവ് പ്രഷർ സിലിണ്ടറിൻ്റെ മണ്ടയ്ക്ക് പിസ്റ്റണിൻ്റെ മണ്ടയ്ക്ക് അപ്ലൈ ആകുക. അതുകൊണ്ടാണ് N/2 എന്ന് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതങ്ങ് പഠിച്ചു വെക്കുക. ഏതാണ് ഈ ഏരിയ എന്നുള്ളത്? അതായത് സിലിണ്ടറിൻ്റെ ഡയമീറ്ററാണ്. അപ്പോൾ ബോർ ഡയമീറ്റർ വെച്ചിട്ട് വേണം ഈ എന്നുള്ളത് ബോർ ഡയമീറ്റർ വെച്ച് സിലിണ്ടർ ഏരിയ കണ്ടുപിടിക്കുക. അടുത്തത് ഇൻഡിക്കേറ്റഡ് ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി ഈറ്റ. IP അറിയാം, എവിടെ നിന്ന് കിട്ടി? ഇതിനോട് മൈനസ് ചെയ്യുന്നത്. അതായത് ഒരു ബ്രേക്ക് നമുക്ക് ടോട്ടൽ 4 ബ്രേക്ക് പവർ ഉണ്ട്. ടോട്ടൽ 4 ബ്രേക്ക് പവർ നമ്മൾ 4 വെയിറ്റ് 6 അതിൻ്റെ ഓരോ വെയിറ്റ് ഇടുമ്പോഴും 4 ബ്രേക്ക് പവർ കിട്ടും. അതേ മൈനസ് FP ഒന്നേ ഉള്ളൂ, 1.126 അല്ലേ? അപ്പം നേരെ നമുക്ക് വേണ്ടത് എന്തായിരുന്നു പറയാൻ വിട്ടുപോയി, നമുക്ക് വേണ്ടത് IP എന്ന് പറയുമ്പം പ്ലസ്സാണ്. ഇവിടെ ചെയ്ത് മാറിപ്പോയി. IP പറയുന്നത് പ്ലസ്സാണ്. BP + FP ആണ് പറഞ്ഞത്. അത് പറയാനങ്ങ് വിട്ടുപോയി. മൈനസ് എന്ന് പറയുന്നത് ഇത് നെഗറ്റീവ്സ് ആണ് ശരിക്കും എങ്ങനെ ഇവിടെ ലോസ് ആയിട്ട് കാണിക്കാൻ വേണ്ടി. പക്ഷേ ഈ ഒരു കേസിൽ ഇത് പ്ലസ്സാണ്. ഓക്കെ, അത് വിട്ടേര്. ഇവിടെ അത് നമുക്ക് അത്യാവശ്യം വേണ്ടതാണ്. ഇത് തെറ്റിപ്പോരുത്. ആദ്യമേ കാണുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷനായിപ്പോവും. അപ്പോൾ ഇത് മറക്കാതെ ചെയ്തോ. ഈ BP നമുക്ക് 4 ഉണ്ട്, FP ഒന്നേ ഉള്ളൂ ഗ്രാഫിനകത്ത് കിട്ടി. ഇത് ആഡ് ചെയ്യുക ഓരോ തവണ. അങ്ങനെ 4 ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി കണ്ടുപിടിക്കുക. 4 ബാക്കിയെല്ലാം 4 വെച്ചാൽ കേട്ടോ. അപ്പം IP ഇവിടുന്ന് കിട്ടി × 3600. ഏത് കൺവേർഷൻ? സെക്കൻഡ്സിലുള്ള കൺവേർഷൻ. CV കാലോറിഫിക് വാല്യൂ 43,000 kJ/kg × മാസ് ഓഫ് ഫ്യൂവൽ നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. എത്രാമത്തെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. × 100 ചെയ്യുമ്പോൾ പെർസെൻറ്റേജിൽ ബ്രേക്ക് തെർമൽ എഫിഷ്യൻസി കിട്ടും. അടുത്തത് മെക്കാനിക്കൽ എഫിഷ്യൻസി.
മെക്കാനിക്കൽ എഫിഷ്യൻസി. അത് ബ്രേക്ക് പവർ, ഔട്ട്പുട്ട് പവർ ഡിവൈഡ് ബൈ ഇൻഡിക്കേറ്റർ പവർ അല്ലെങ്കിൽ ഇൻപുട്ട് പവർ. നമ്മുടെ കേസിൽ ഇൻഡിക്കേറ്റർ പവർ തന്നെ, ഡിസൈൻ ചെയ്ത പവർ. ഇത്രയും ഉണ്ടാകേണ്ടതായിരുന്നു, പക്ഷേ ഇത്രേ കിട്ടിയുള്ളൂ. ഇത്രയും ഡിസൈൻ ചെയ്ത് ഇത്രയും വേണ്ടിയാണ് 3000 HP പവറാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ശരിക്കും 1000 HP പവറേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ എഫിഷ്യൻസി എത്ര പെർസെൻറ്റേജ്? ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാൽക്കുലേഷൻ. ഇത് വളരെ ഭീകരമായിട്ട് തോന്നും, പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്.